നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചക്ക ദോശയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിവിടെ റവ കൊണ്ടാണ് ചെയ്യുന്നത് അപ്പോൾ ഒരുപാട് പേര് ഞാൻ ഈ പറഞ്ഞു കൊടുത്തത് വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു അത് ശരിയാവുന്നില്ല റവ ആകെ ഒട്ടി പിടിക്കുകയാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് അതിലുള്ളോട്ട് നമ്മൾ റവ ദോശ തന്നെ ഉണ്ടാക്കണമെന്ന് നിർബന്ധമുള്ളവരാണെന്ന് വെച്ചാൽ അതിലുള്ളോട്ട് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർക്കാം അല്ല അത് നിർബന്ധമില്ലെങ്കിൽ മൈദയോ ദോശയോ വെച്ചിട്ട് നമുക്ക് ഈ റവയ്ക്ക് പകരം മൈദയോ ദോശയോ വെച്ചിട്ട് ചെയ്യാം ഞാനിവിടെ റവ വെച്ചിട്ടാണ് ചെയ്യുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് വളരെ സിമ്പിളാണ് അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പഴച്ചക്കയാണ് അപ്പൊ നമ്മുടെ ചക്കകളിലെ ഏറ്റവും അലമ്പനാണ് പഴച്ചക്ക ആകെ കുഴഞ്ഞു പോകും നമ്മൾ തൊടുമ്പോഴത്തേനും അപ്പോൾ പഴച്ചക്ക ഞാനിവിടെ കുരും അതിൻ്റെ പുറത്തെ ആ ഒരു ചവണിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ മിക്സിയിൽ അടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് എന്നിട്ട് നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു എന്നിട്ട് അതിന് ശേഷം അത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം ഓക്കെ അപ്പോൾ ഞാൻ അളന്നപ്പോൾ അതിൽ 4 ഗ്ലാസ്സാണ് എനിക്ക് കിട്ടിയത് ഈ ചക്കയുടെ പ്യൂരി അപ്പോൾ അതിലോട്ട് ഞാൻ 2 ഗ്ലാസ് റവയാണ് ചേർക്കുന്നത് അപ്പോൾ തന്നെ ഒരുവിധം തിക്കാവും അതിനുശേഷം അതിലോട്ട് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നീര് ചേർത്ത് കൊടുക്കുകയാണ് അത് ഒരു ഗ്ലാസ്സോളം അല്ലെങ്കിൽ 1.5 ഗ്ലാസ് മധുരത്തിനനുസരിച്ച് ചേർക്കാം ഞാനിവിടെ 1 ഗ്ലാസ്സാണ് ചേർത്തിരിക്കുന്നത് മധുരത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കുക അതിനുശേഷം ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കാം എന്നിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുകയാണ് കുറച്ച് നേരം വെച്ചിട്ട് ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം അല്ല അപ്പം തന്നെ ഉണ്ടാക്കണമെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് പരത്തിയെടുക്കുക അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ ഒരുപാട് പേര് ഒട്ടി പിടിക്കുന്നുള്ള ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞു അപ്പോൾ എനിക്കങ്ങനെ ഒട്ടി പിടിക്കുന്നില്ല അപ്പോൾ അങ്ങനെ ഒട്ടി പിടിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കതിന് പകരം മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ യൂസ് ചെയ്യാം അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ നട്ട്സ് വെച്ച് കൊടുക്കണം നട്ട്സിന് പകരം നമുക്ക് ചിരകിയിട്ടുള്ള തേങ്ങ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ ഇതിൻ്റെ മേലെ വെതറി ഇട്ട് കൊടുക്കാവുന്നതാണ് അതും നല്ലൊരു ടേസ്റ്റാണ് അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് എല്ലാവരും കണ്ടല്ലോ അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരാണ്